ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് പൊതുവേ നമ്മൾ ചിക്കൻ മസാല ഉണ്ടാക്കാറ്, അല്ലെങ്കിൽ ഉള്ളിയും തക്കാളിയും വഴറ്റിയിട്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇതിൽ ടേസ്റ്റ് ഒട്ടും തന്നെ കുറയാതെ വളരെ സിമ്പിളായിട്ട് ചിക്കൻ മസാല ഉണ്ടാക്കിയാലോ. മിക്സിയുടെ ജാറിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലയും ചേർത്ത് ചതച്ചെടുക്കാം. പകുതി ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, 1/4 ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചത്, ആവശ്യത്തിന് ഉപ്പ്, ലെമൺ ജ്യൂസും ചേർത്ത് മിക്സ് ചെയ്തിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം.